അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ കുഞ്ഞി ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് അപ്പോൾ കിട്ടും. ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ രീതിയിൽ ചിക്കൻ കറി എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്കൊരു 2 വലിയ സവോള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം 2 പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തു. സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ചെറുതായി ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം ഒരു 4 തക്കാളി ചെറുതായിട്ട് മുറിച്ചതും കൂടി അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ടൊരു 10-20 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചെറിയ തളയൊക്കെ വരുന്നുണ്ട്. ഞാൻ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നല്ല എളുപ്പത്തിൽ വീട്ടിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും വീട്ടിൽ.